ഹൈ ഫ്രണ്ട്സ്, വെൽക്കം ടു ഷീബാസ് റെസിപ്പീസ്. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റ് ആയിട്ട് മുരിങ്ങയില കൊണ്ട് തോരൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ തോരന് വേണ്ടി ഞാൻ കുറച്ച് മുരിങ്ങയില ക്ലീൻ ചെയ്തിട്ട് നല്ലതായിട്ട് നിന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഞാനിപ്പം 4 പിടി മുരിങ്ങയില എടുത്തിട്ടുണ്ട്. ഇതുപോലെ നിറച്ച് 4 കൈ. അപ്പോൾ ഇതിലോട്ട് ചേർക്കാൻ വേണ്ടിയുള്ള അരപ്പൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഞാനിപ്പോൾ 7 ടേബിൾ സ്പൂൺ നിറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ ജീരകപ്പൊടി, നല്ല ജീരകം, ചെറിയ ജീരകമൊക്കെ അല്ലേ അത്. 1/2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ വെളുത്തുള്ളി ചതച്ചത് 4 എണ്ണം, മീഡിയം സൈസ് വലിപ്പമുള്ള 4 വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ കൈകൊണ്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചീനച്ചട്ടിയിലോട്ട് 1/2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയോ എണ്ണയോ ഏതെങ്കിലും. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ 1/2 ടീസ്പൂൺ കടുകിടാം. അതുപോലെ 1/2 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്. ഉഴുന്ന് ഇഷ്ടമല്ലെങ്കിൽ ഇടണ്ട, കുഴപ്പമില്ല. 1 വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഉഴുന്നൊക്കെ ഒന്ന് ചുമന്നിട്ടുണ്ട്. ഇനി ചതച്ച തേങ്ങ ഇട്ട് കൊടുക്കാം, കൂടെ തന്നെ ഈ മുരിങ്ങയില. അപ്പോൾ ഈ സമയത്ത് ലോ ഫ്ലെയിമിൽ വെക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിലോട്ട് ഉള്ളിയും പച്ചമുളകും ഒന്നും വേണ്ട. അപ്പോൾ ഈ ഒരു രീതിയിൽ വെക്കാമെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ലോ ഫ്ലെയിമിൽ നല്ലതായിട്ട് ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ മുരിങ്ങയിലേക്ക് ഒന്ന് ചുരുങ്ങിയിട്ടുണ്ട്, ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പും കൂടി ഇടാം. ഒരുപാട് വേണ്ട, നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ ഇല നല്ലതായിട്ടൊന്ന് ചുരുങ്ങി കഴിഞ്ഞിട്ടേ ഉപ്പിട്ട് കൊടുക്കാവൂ. ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇളക്കി കഴിഞ്ഞിട്ട് ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കുക. ഇത് അടച്ച് വെക്കണ്ട, ചെറുതായിട്ട് ആവി കയറിയിട്ട് ഇതൊന്ന് വേവട്ടെ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുത്തുകൊണ്ടേ ഇരിക്കണം, തീ കൂട്ടുകയേ ചെയ്യരുത്. നല്ലതായിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കണം. 1 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കിനും ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. നല്ലതായിട്ട് ആവി കയറിയിട്ടുണ്ട്. എന്നിട്ട് തിരിച്ച് ഒന്നും കൂടെ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ വെള്ളം ഒട്ടുമില്ല, അടുക്കി പിടിക്കുന്നു എന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് തളിച്ചു കൊടുക്കാം വെള്ളം. തിരിച്ച് 1 മിനിറ്റൊക്കെ ആകുമ്പോൾ ഒന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇപ്പോഴേ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി 1 മിനിറ്റിന് നേരം കൂടെയൊക്കെ ഒന്ന് കൂട്ടി വെച്ചാൽ മതി. ഇതിപ്പോൾ വെന്തിട്ടുണ്ട്, 1 മിനിറ്റ് ആയിട്ടുണ്ട് തിരിച്ചും. ഇപ്പോൾ 3 മിനിറ്റാണ് ഞാനിങ്ങനെ കൂട്ടി വെച്ചത്. ഇനി ഇത് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. 1 മിനിറ്റ് നേരം ഒന്നും കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് നോക്കണം, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ മുരിങ്ങയില അരിയും ഒന്നും വേണ്ട, നല്ലതായിട്ട് ഇറുത്തിട്ടാൽ മതി. കനം കുറഞ്ഞ ചെറിയ തണ്ടൊക്കെ കിടന്നാലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ തേങ്ങ ഒരുപാട് കൂടരുത്, ഇലയായതുകൊണ്ട് വാടി കഴിയുമ്പോൾ ഒരുപാട് എടുത്താൽ മുന്നിട്ട് നിൽക്കും. 1/2 ടേബിൾ സ്പൂൺ ആയാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ 7 ടേബിൾ സ്പൂൺ എടുത്തത്. അപ്പോൾ ഇത്രയും മതി. പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു തോരനേത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. താങ്ക് യു.